അമ്മ അമ്മ നമ്മുടെ ഓണ സീരീസിലേ 5ാമത്തെ ഐറ്റം എന്തുവാ? നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം മോനെ. ആദ്യം നമുക്ക് ഈ ഏത്തക്ക ഒന്ന് പൊളിച്ചെടുക്കണം. നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട വെള്ളത്തിലോട്ട് ഇടണം. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം ഇത്. അപ്പോൾ കറയെല്ലാം നല്ലതുപോലെ പോയണ്ടോ. ഇനി 2 വെള്ളത്തിൽ കൂടെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകി വെച്ചിരുന്ന അരി ഒന്ന് വറുത്തെടുക്കണം. ഈ സ്റ്റൗ ഓഫാക്കിയിട്ട് ഇതിനകത്തോട്ട് 2 സ്പൂണ് ജീരകം, 5 ഏലക്കയുടെ കുരു, 2 സ്പൂണ് ചുക്ക് പൊടി, ശകലം കുരുമുളക് പൊടി, 2 സ്പൂണ് പഞ്ചസാര. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഏത്തക്ക ഒന്ന് വറുത്തെടുക്കണം. ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര അരിച്ചെടുത്ത് ഇനി ഒന്ന് പാവ് കാച്ചണം. അപ്പോൾ ശരിയായി, ഇതേ പരുവാവണം ശർക്കര. ഈ സ്റ്റൗ ഓഫാക്കിയിട്ട് വറുത്ത് വെച്ചിരുന്ന ഏത്തക്ക ഇട്ട് കൊടുക്കണം. ഈ അരി എല്ലാം കൂടെ വറുത്ത് വെച്ചിരുന്ന് 2 സ്പൂൺ ഇട്ട് ഇളക്കിയെടുക്കണം. ഈ കുറേശ്ശെ പൊടിയിട്ട് ഇളക്കിയെടുക്കണം. നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്.